എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരു കോപ്പ കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒരു പാകത്തിന് ഉപ്പിട്ട്, ഉപ്പ് അധികം വേണമെന്നില്ല. അതിന് കുറച്ച് ഫുഡ് കളറ്, ഓറഞ്ച് റെഡ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കളറ് വേണമെന്നുള്ളവർക്ക് ചേർക്കാം, കുറച്ച് ചേർത്താൽ മതിയാവും. അത് നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്താൽ മതി. വെള്ളം അധികം ആവണ്ട. നന്നായി ഈ പരുവത്തിൽ കുഴച്ചെടുക്കുക. മിക്സ് ചെയ്യുക. ഇനി ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ വേണ്ടവർ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് മാവ് കുറേശ്ശെ അതിലേക്ക് ഒഴിച്ച് വറുത്തെടുക്കുക. അധികം മുറുകിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു വേവിലേ വേണ്ടു, ക്രിസ്പി ആവേണ്ടതില്ല. പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. എല്ലാം അങ്ങനെ വറുത്ത് കോരിയെടുക്കുക. ക്രിസ്പി ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് തണിയാൻ വെക്കുക. 10 മിനിറ്റ് തണിയാൻ വെച്ചാൽ മതി. അതിനുശേഷം ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നന്നായി പൊടിച്ചെടുത്താലും പ്രശ്നമില്ല. ഇപ്പോൾ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് പഞ്ചസാര ലായനി തയ്യാറാക്കണം. അതിനൊരു പാൻ എടുത്ത് ഞാൻ 3/4 കോപ്പ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് കടലപ്പൊടിക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിന് 3 പാകത്തിന് വെള്ളം ഒഴിച്ച് പഞ്ചസാര ലായനി ആക്കുക. നൂൽ പരുവം ആകുന്നത് വരെ തിളപ്പിക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കായി, 2-3 ഏലക്കായി പൊടിച്ചിടുക. ഇപ്പോൾ നൂൽപ്പരുവമായി വരുന്നുണ്ട്. അതിന് നൂൽപ്പരുവമായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് പൊടിച്ചു വെച്ച കടലമാവ് ചേർത്ത് ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പഞ്ചസാര ലായനി ആയപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. അതിന് മറ്റൊരു പാത്രത്തിലേക്കിട്ട് തണിയാൻ വെക്കുക. കുറച്ച് മുന്തിരിയും ചേർക്കാം. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ചേർക്കാവുന്നതാണ്. തണിഞ്ഞതിന് ശേഷം ലഡു ഉണ്ട പോലെ കുഴച്ചെടുക്കാവുന്നതാണ്. ഉരുട്ടിയെടുക്കുക. എല്ലാം ഉരുട്ടിയെടുത്ത് ലഡു തയ്യാറായി. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.